ഫയർബോൾട്ടിൻ്റെ ബ്ലൂടൂത്ത് കാളിംഗ് ഉള്ള ഒരു സ്മാർട്ട് വാച്ച് നമ്മൾ വാങ്ങി. അത് അൺബോക്സ് ചെയ്യുകയാണ്. ഫോണിക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൽ ഒത്തിരി സ്പെസിഫിക്കേഷൻ അടങ്ങിയിട്ടുണ്ട്. സ്ലീപ്പ് മോണിറ്ററിംഗ്, സ്മാർട്ട് നോട്ടിഫിക്കേഷൻ, ക്യാമറ കൺട്രോൾ, ഇൻബിൽറ്റ് ബൈക്ക് ആൻഡ് സ്പീക്കർ, വാട്ടർ റെസിസ്റ്റൻ്റ്, വെതർ അപ്ഡേറ്റ്, അങ്ങനെ ഓക്സിജൻ്റെ ലെവല്, ഹാർട്ട് ബീറ്റ്സ്, അതുപോലെ തന്നെ സ്പോർട്സ് മോഡുകൾ, 100-ലധികം സ്പോർട്സ് മോഡുകളുണ്ട്. ഇതിൻ്റെ മെറ്റൽ കേസാണ്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മളിത് അൺബോക്സ് ചെയ്തിരിക്കുന്നു. മനോഹരമായ വാച്ചാണ് ഫയർബോൾട്ട്. ഇത് 100% ചാർജ് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം. ഇതാണ് വാച്ച്. വളരെ മനോഹരമായ വാച്ചാണ്. ഇതിൻ്റെ മെറ്റലാണിത്, റൗണ്ട് ഷേപ്പാണ്. വളരെ മനോഹരമായ ബിൽഡിംഗ് അപ്പാണ്. ഈ കളർ എന്ന് പറയുന്നത് സിൽവർ ഗ്രേ എന്ന് പറയുന്ന കളറാണ്. സിൽവർ ഗ്രേ. ഇതാണ് വാച്ച്. ഇതിന് ഈ ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് മാഗ്നറ്റിക് ചാർജിങ് കേബിൾ, പിന്നെ ഫയർബോൾട്ടിൻ്റെ യൂസർ മാനുവൽ, എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. 100% ചാർജ് ചെയ്തിട്ട് മാത്രമേ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ പല വിധമായ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യൂസർ മാനുവൽ വായിച്ച് നോക്കിയതിന് ശേഷമേ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാവൂ. നമ്മൾക്ക് അറിവില്ലാതെ പലതും നമ്മൾ ഉപയോഗിക്കുമ്പോൾ പല കുഴപ്പങ്ങൾ സംഭവിക്കും. നമുക്കറിവില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, പുതിയതായ ഉപകരണങ്ങളായാലും പഴയതായാലും, അറിവുണ്ടായതിന് ശേഷമേ അത് ഉപയോഗിക്കാവൂ. ഇതിൻ്റെ യൂസർ മാനുവലാണ്. പിന്നെ ഫയർബോൾട്ടിൻ്റെ വാറണ്ടി കാർഡ്, പിന്നെ ഇത് സ്പോട്ടി, അങ്ങനെ കുറച്ച് ഓരോ ആപ്പിൻ്റെ സബ്സ്ക്രിപ്ഷനാണ്. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്പുകളൊക്കെ നമുക്ക് 3 മാസത്തേക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും. പാട്ടുകളും സിനിമകളും ഒക്കെ അടങ്ങിയ പല സാവൻ, സ്പോട്ടിഫൈ, ഗെയിമുകൾ അടങ്ങിയ ഒരു സബ്സ്ക്രിപ്ഷനാണ്. പിന്നെ ഇതിനകത്ത് ഫ്രീ മൂവി ടിക്കറ്റ്, ബുക്ക് മൈ ഷോ, അതിലൂടെ ഇത് ഫ്രീ ടിക്കറ്റ് വേണം. അതുകൊണ്ട് ഡു നോട്ട് യൂസ് ഫാസ്റ്റ് ചാർജിങ് അഡാപ്റ്റർ ടു ചാർജ് യുവർ സ്മാർട്ട് വാച്ച്. ഫാസ്റ്റ് ചാർജർ വെച്ച് നമ്മൾ സ്മാർട്ട് വാച്ച് ചാർജ് ചെയ്യരുതെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മൊബൈലിലെ 18 വോൾട്ട്സും 25 വോൾട്ട്സും ഒക്കെ ഉള്ള ചാർജറിനകത്ത് ഈ കേബിൾ കുത്തി നമ്മൾ സ്മാർട്ട് വാച്ച് ചാർജ് ചെയ്യും. ഫാസ്റ്റായിട്ട് ചാർജ് ആകും. പക്ഷേ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പല മൊബൈലിലെ പോലുള്ള
ഹാർഡായിട്ടുള്ള പാർട്സുകളല്ല. അപ്പം ഇത് വാച്ചിന് വളരെ 1 ആമ്പിയർ 2 ആമ്പിയർ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഇത് ചാർജ് ചെയ്യരുത്. ഇത് പ്രത്യേകമായിട്ട് അവർ പറഞ്ഞ് യൂസ് 3.7 വാട്ട്സ് ടു 5 വാട്ട്സ് ബേസിക് അഡാപ്റ്റർ. 3.7 വാട്ട്സ് മുതൽ 5 വാട്ട്സ് വരെ ഉള്ള ചാർജർ അഡാപ്റ്റർ നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇതിനടങ്ങിയിരിക്കുന്നത്. ഈ വാച്ച് നമുക്ക് ഓൺ ചെയ്യാം. ഇത് ഓണായിരിക്കുന്നു. പിന്നെ മണ്ടയ്ക്കൊരു സ്ക്രീൻ ഗാർഡുണ്ട്, അത് നമുക്ക് കളയാം. വാച്ച് വളരെ മനോഹരമായിരിക്കുന്നു. വളരെ മനോഹരമായ വാച്ചാണ്. നല്ല സോഫ്റ്റ്നെസ്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് വാച്ച്. അങ്ങനെ എല്ലാ മനോഹരമായ വാച്ചാണ്. ഞാൻ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്തേ ഉള്ളൂ. ഇത് ചാർജ് ചെയ്ത് ഡാപ് ഫിറ്റ് എന്ന് പറയുന്ന ഫയർ ബോൾട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇത് കണക്ട് ചെയ്താണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ മനോഹരമായ വാച്ചാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ഞാൻ ഈ ഫോൺ ഇത് മേടിച്ചപ്പോൾ ഇത് അൺബോക്സ് ചെയ്തതാണ്. ഞങ്ങൾ ഇതുപോലെ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് ഇങ്ങനെയുള്ള ചെറിയ വീഡിയോകൾ ഇടുന്നുണ്ട്. ഇത് കാണുന്നവരൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. നല്ല കമൻറ്റുകളും ഇത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ഞാനിവിടെ നിർത്തുന്നു.